Once again, welcome back to kcsclasses. kcsclasses ne mattoru pudhiya video ilekku ellavarkkum swagatham. This is Kiran CS. Calicut University Bcom BBA third semester examinations aanu May 4th ne start cheynathu. So nammal adinte important questions inde videos aanu ippa cheyidondirikkunnathu. Already nammal majority papers inde upload cheythu kaiyunu videos. So kaiyunu usam ettum kulla kuttigalla baadu vannoru comment aanu previous year question paper onnu discuss cheyan. So, in the exam, Bcom students in the basic numerical methods in the previous year question paper in the discussion of the share. So, video to Ponekamba number third semester, Bcom BBA corporate accounting paper and exam oriented crash coaching live class Google Meet and recorded classes available. So, then, nalla mark ninge score cheyanamengile crash coaching ne join cheyam. 500 rupees maatrana charge cheynathu. BBA karude financial management available aanu. Ella semester layum exam oriented aayittulla crash coaching problem papers inde available aayirikkum. Fourth ile QT inde cost accounting inde. Appo description box ilulla WhatsApp number il ninge contact cheyam. Okay, nalla mark score cheyam. Appo ini nammude previous question paper inde details lottu povam. Third semester degree examination November 2020 basic numerical methods last year question paper ana appo njan ee paper na related illa important questions inde video cheyidarunnu adile paranjadana namukku descriptive statistics um adu pole mathematics rendanathindeyum ella chapter indeyum repeat aayittu varuna kore questions 3 marks inde expect cheyam adu basic themes aanu nammal koodu pratheekshikkunnu adu pole thanneyanu ibidiyum vannittulla kaiyna varsham ee varshavum nammal idene expect cheyyunnund reward questions ee oru reethiyil so 15 chodyangalana minimum 10 ennam 15 ennam vare ezhudam ceiling benefit undu adil aadithe chodyam what is a matrix namukku veendum pratheekshikkam idokke basic questions aanu what is compound interest indine problem nokkanam theory padikanam matrix inde aanengilum padikanam then linear equation endanu problem padikanam theory padikanam 3 mark inde easy aayittu score cheyam what do you mean by a sequence valare easy aayulla chodyana then this problem nammal nokkirikkanam emi endanu s expect cheyidirunde nammal important question inde video il paranjana appo theory emi endanu ennichinengil ezhudanam problem padichirikkanam deferred perpetuity endanu nammal repeat aayittu kandu vannirulla chodyana endayalum padichirikkanam then next what do you mean by singular and non singular matrix matrix il pala type kal undu idil edengilum oranam sure aayittu expect cheyam next statistics inde area il ninnu arithmetic mean endanu ഇതിലെ ഏതെങ്കിലും ഒരെണ്ണം ചോദിക്കും മീൻ എന്താണ് മീഡിയൻ എന്താണ് ജിയോമെട്രിക് മീൻ ഹാർമോണിക് മീൻ ഇതൊക്കെ റിപ്പീറ്റ് ക്വസ്റ്റ്യൻസാ ദെൻ കണ്ടിന്യൂസ് സീരീസ് എന്താണ് വളരെ ഈസി ഡിസ്ക്രിപ്റ്റീവ് സീരീസ്നോ കണ്ടിന്യൂസ് സീരീസോ ഏതെങ്കിലും ഒരു സീരീസ് ചോദിക്കാറുണ്ട് ഇൻഡിവിജ്വൽ സീരീസോ ഓക്കെ ദെൻ നെഗറ്റീവ് സ്ക്യൂനെസ് എന്താണ് സ്ക്യൂനെസിനെ പറ്റിയിട്ടോ ഒക്കോട്ടോസിനെ പറ്റിയിട്ടോ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും 3 മാർക്കിൻ്റെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം ദെൻ നെക്സ്റ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു ചോദ്യമാണ് റേഞ്ച് അതുപോലെ തന്നെ ക്വാർട്ടൈൽ ഡീവിയേഷൻ ആ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്യാം ഇവിടെ റേഞ്ച് ആണ് ചോദിച്ചിട്ടുള്ളത് ദെൻ സീക്വൻസിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോബ്ലം വന്നിട്ടുണ്ട് ദെൻ വാട്ട് യു മീൻ ബൈ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ മീൻ ഡീവിയേഷൻ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം തിയറി എക്സ്പെക്ട് ചെയ്യാം ജിയോമെട്രിക് മീൻ ചോദിച്ചിട്ടുണ്ട് ചിലപ്പോൾ ഹാർമോണിക് മീൻ ആയിരിക്കും വരാം ഏതെങ്കിലും ഒരെണ്ണം വരും അപ്പോൾ 15 ചോദ്യത്തിൽ കുറച്ച് ചോദ്യം സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഏരിയയിൽ നിന്ന് വളരെ ഈസി ആയിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ മെജോറിറ്റി ക്വസ്റ്റ്യൻ മാത്തമാറ്റിക്സിൻ്റെ ഏരിയയിൽ നിന്നും മിക്സ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഓക്കെ നോക്കുകയാണെങ്കിൽ ജിയോമെട്രിക് മീൻ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ റേഞ്ച് 3 ദെൻ 4 സ്ക്യൂനെസ് 5 കണ്ടിന്യൂസ് സീരീസ് മീൻ അപ്പോൾ ഒരു 15 ചോദ്യത്തിൽ ഒരു 6 ചോദ്യം എന്ന് പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നും 9 ചോദ്യം എന്ന് പറയുന്നത് മാത്തമാറ്റിക്സിൽ നിന്നാണ് ഇങ്ങനെയാണ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു സെപ്പറേഷൻ കാണാൻ സാധിക്കും അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ പഠിക്കുക മനസ്സിലാക്കുക സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്ന് ഒരു 6 ചോദ്യം ഉണ്ടായിരിക്കും ഇവിടെ നിന്നാണ് മെജോറിറ്റി ക്വസ്റ്റ്യൻസ് വരുന്നത് ക്വസ്റ്റ്യൻസിൻ്റെ ഒരു പാറ്റേൺ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടിയെന്നിരിക്കുന്നു എങ്ങനെയൊക്കെയാണ് വരാൻ സാധ്യത എന്നുള്ളത് ഇപ്പോൾ ഇതിൽ തന്നെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യാം ദെൻ ഇതിനെ റിലേറ്റ് ചെയ്തിട്ട് വരുന്ന മറ്റ് കാര്യങ്ങൾ നമുക്ക് വീണ്ടും പ്രതീക്ഷിക്കാം ഓക്കെ മൂവിങ് ടു നെക്സ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ടിൽ ആദ്യം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇക്വേഷൻ 6 മാർക്കിൻ്റെ ചോദിച്ചിട്ടുണ്ട് അതും ഈസിയാണ് അതിൽ നമുക്ക് നോക്കേണ്ടത് പ്രോബ്ലം എത്ര തിയറി എത്ര അപ്പോൾ ആദ്യത്തെ ഒരു പ്രോബ്ലമാണ് വളരെ ഈസി ആയിട്ടുള്ളൊരു ചോദ്യമാണ് രണ്ടാമത്തെയും ഒരു പ്രോബ്ലമാണ് എന്താണ് ഇതൊക്കെ എന്തായാലും റിപ്പീറ്റ് ആയിട്ട് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം വലിയ ബുദ്ധിമുട്ട് എന്ന് പറയണ
പ്രോബ്ലംസ് ഒന്നുമല്ല. ദെൻ തിയറിയുടെ നെക്സ്റ്റ് വരുന്ന പ്രോബ്ലമാണ്, അറ്റ് വാട്ട് റേറ്റ് പ്രിവെൻറ്റ് പേഴ്സൺ പെർ ആനം വിൽ എ സം ഓഫ് മണി ഡബിൾ ഇൻ 8 ഇയേഴ്സ്. വളരെ ഈസി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ടൈപ്പാണ്. ഇതെല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കാണാം. എത്ര വർഷം കൊണ്ടാണ് ഇത് ഇരട്ടിക്കുക എന്നുള്ളത്, എന്തായാലും അങ്ങനത്തെ ക്വസ്റ്റ്യൻ പഠിച്ചിരിക്കണം. ദെൻ മീഡിയൻ കാൽക്കുലേറ്റ് ചെയ്യാൻ 6 മാർക്കിൻ്റെ ഒരു ചോദ്യം. ഓക്കെ, അപ്പോൾ അത് പ്രോബ്ലമാണ്. ദെൻ ഫൈൻഡ് 2 നാച്ചുറൽ നമ്പേഴ്സ് ഹൂ സം ഈസ് 27 ആൻഡ് പ്രോഡക്റ്റ് ഈസ് 182. ഈ സെയിം ടൈപ്പ് തന്നെ വീണ്ടും പ്രതീക്ഷിക്കാം, ഈസിയാണ്. ദെൻ എ പി കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോബ്ലം എക്സ്പെക്ട് ചെയ്യാം, എന്തായാലും പഠിച്ചിരിക്കണം. മീൻ ഡീവിയേഷൻ എന്താണ്, അതിൻ്റെ മെറിറ്റ്സ് ലിമിറ്റേഷൻസ് ചോദിച്ചിട്ടുണ്ട്. ദെൻ കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ ഒരു പ്രോബ്ലം. അപ്പോൾ 6 മാർക്കിൻ്റെയിൽ നമുക്ക് ആകെ കൂടിയിട്ട് ഒരൊറ്റ തിയറിയെ ചോദിച്ചിട്ടുള്ള ബാക്കിയുള്ളതൊക്കെ പ്രോബ്ലമാണ്. അതിൽ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഏരിയയിൽ നിന്ന് മീൻ ഡീവിയേഷൻ വന്നു, അതുപോലെ തന്നെ മീഡിയൻ വന്നു, ബാക്കിയൊക്കെ മാത്തമാറ്റിക്സിൻ്റെ ഏരിയയിൽ നിന്നാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെയും മെജോറിറ്റി മാത്സാണ് വരുന്നത്, കുറച്ച് മാത്രമാണ് ഈ പറയുന്ന സ്റ്റാറ്റിൽ നിന്ന് വന്നിട്ടുള്ളൂ. എന്നാലും സ്റ്റാറ്റിൽ നിന്ന് വന്നിട്ടുള്ള ഫുൾ മാർക്ക് അടിക്കാൻ പറ്റും. അത് ഈ 2019-20 അഡ്മിഷനിലത്തെ കുട്ടികൾക്കാണ് സിലബസ് മാറിയിട്ടുള്ളത്. പഴയ സിലബസിലത്തെ കുട്ടികൾക്കൊക്കെ സ്റ്റാറ്റിക്സിൽ നിന്ന് തന്നെ മെജോറിറ്റി കിട്ടാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും 1-2 എണ്ണവും, പിന്നെ എ പി ജി പി അതിൽ നിന്നായിരിക്കാം, പിന്നെ നമുക്ക് ഈ പറഞ്ഞ കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ കാൽക്കുലേഷനോ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യങ്ങൾ, ഇതൊക്കെ നമുക്ക് ഈ ടൈപ്പിൽ തന്നെ എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ പഠിക്കുക. ഇനി നെക്സ്റ്റ് വരുന്നത് എസ് സി ക്വസ്റ്റ്യൻസ് 4 എണ്ണം. അതിൽ നമ്പർ 1, വാട്ട് ആർ ദി മേജർ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി, അതിൻ്റെ മെറിറ്റ്സ് ലിമിറ്റേഷൻസ് ഈസി ആയിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും അല്ല. മീൻ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ അല്ല, മീൻ മീഡിയൻ മോഡ് എല്ലാവർക്കും അറിയാൻ സാധിക്കുന്ന അറിയുന്ന ഒരു ചോദ്യമാണ് തിയറി. ബട്ട് പ്രോബ്ലം എഴുതായിരിക്കുന്ന അല്ലേ ഫുൾ മാർക്ക് കിട്ടാൻ. ദെൻ മറ്റൊരു ചോദ്യം ഇ എം ഐയുടെ കാൽക്കുലേഷനാണ്, എന്തായാലും പഠിച്ചിരിക്കണം. എസ് എ ഇ എം ഐയുടെ ആണ് വന്നിട്ടുള്ള കഴിഞ്ഞ പ്രാവശ്യം, ഇത് തന്നെ വീണ്ടും ഇത് തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം, എന്തായാലും പഠിച്ചിരിക്കണം. ദെൻ നെക്സ്റ്റ് സോൾവ് ചെയ്യാൻ ക്രമേഴ്സ് റൂൾ വെച്ചിട്ട് എന്താണ് സോൾവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനത് ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റിൻ്റെ വീഡിയോയിൽ പറഞ്ഞാണ്, ക്രമേഴ്സിൻ്റെ റൂള് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. ദെൻ മീൻ മീഡിയൻ മോഡ് പ്രോബ്ലം ചെയ്യാൻ അത് ഈസിയാണ്. അപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്ന് 2 ചോദ്യം എസ് എ വന്നിട്ടുണ്ട്, പിന്നെ മാത്തമാറ്റിക്സിൽ നിന്ന് 2 ചോദ്യം എസ് എ വന്നിട്ടുണ്ട്. സോ ഇങ്ങനെയാണ് ബേസിക് ന്യൂമെറിക്കൽ മെത്തേഡ്സ് ലാസ്റ്റ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ ഒരു എളുപ്പം ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ നമ്മൾ വീണ്ടും പ്രതീക്ഷിക്കുന്നു, മാറ്റിയിടില്ല എന്ന് നമുക്ക് വിചാരിക്കാം. വലിയ കുഴപ്പമില്ലാണ്ട് നിങ്ങൾക്ക് എന്തായാലും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ തന്നെ ഒരു പഠിച്ചു കഴിഞ്ഞുള്ള കുട്ടികൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക, അതിനുള്ള മറുപടി ഞാൻ വീഡിയോസിലൂടെ നൽകുന്നതായിരിക്കും. സോ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാനുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. ദിസ് ഇസ് കിരൺ സിയേഴ്സ് സൈനിങ് ഓഫ്. ഹാവ് എ നൈസ് ഡേ. താങ്ക് യു.